ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം, വെൽക്കം ബാക്ക് ടു ലൈറ്റ്സ് വേൾഡ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഓവൺ ഇല്ലാതെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്പോഞ്ച് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ദയ വിചാരിച്ചിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണമെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. കേക്ക് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 4 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഞാൻ എടുത്തിട്ടുള്ളത് ഏലക്കായൻ്റെ പൗഡറാണ്. ഇതില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ വാനില എസെൻസ് ആഡ് ചെയ്താൽ മതി. ഇനി ഇതിലേക്കായിട്ട് ഞാൻ 1 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ മെഷറിംഗ് കപ്പിലൊന്നുമല്ല അളന്നിട്ടുള്ളത്, സാധാ ഒരു ബൗളിലാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായി ഞാൻ ഇതിലേക്ക് 1 കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഏത് കപ്പിലാണ് നമ്മൾ മൈദ അളക്കുന്നത് അതേ കപ്പിൽ തന്നെ അതേ അളവിൽ പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പൊടിച്ചതിന് ശേഷമാണ് ഈ ഒരു അളവിൽ പഞ്ചസാര എടുക്കേണ്ടത്. കാരണം സാധാ പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ 1/4 കപ്പൊക്കെ ഉണ്ടാവുകയുള്ളൂ. സാധാരണയായിട്ട് ഞാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ ഈ ഒരു സ്റ്റീൽ ഗ്ലാസ്സിലാണ് അളക്കാറ്. ഇതിൽ ഏകദേശം 1/4 ഭാഗത്തിന് മുകളിലായിട്ട് ഈ ഒരു ഭാഗം വരെയാണ് ഞാൻ മൈദയും അതുപോലെ തന്നെ പഞ്ചസാരയും എടുക്കാറ്. ഇനി ആദ്യം തന്നെ മുട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അത്യാവശ്യം ഒരു വലിയ ബൗളിലേക്ക് മുട്ട ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഞാനിവിടെ മുട്ട മുഴുവനായിട്ട് തന്നെയാണ് ബീറ്റ് ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് മുട്ട മുഴുവനായിട്ട് എടുത്താൽ കേക്കിനൊരു എഗ്ഗിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ ഒരു എഗ്ഗിൻ്റെ ടേസ്റ്റും ഒക്കെയാണെന്ന്. ഞാനിതുവരെ ഉണ്ടാക്കിയിട്ടുള്ളതൊക്കെ മുഴുവനായിട്ടുള്ള എഗ്ഗ് എടുത്തിട്ട് തന്നെയാണ്. ഇതുവരെ ടേസ്റ്റിന് ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല. മുട്ട ഇവിടെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 2-3 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഇതുപോലെ കിട്ടും. ഇനി എഗ്ഗ് ബീറ്റർ കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മിക്സിയിൽ നന്നായിട്ട് ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു 2 മിനിറ്റ് കൂടെ ബീറ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ബാറ്റർ കിട്ടാനായിട്ട്. ഇനി ഇതിലേക്കായിട്ട് ഏലക്കായയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അതല്ല വാനില എസെൻസ് ആണെന്നുണ്ടെങ്കിൽ 2 തുള്ളി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം ബീറ്റർ വെച്ചിട്ട് അടിച്ചെടുക്കാൻ പാടില്ല. ഇതുപോലെ എന്തെങ്കിലും ചട്ടകോ അല്ലാന്നുണ്ടെങ്കിൽ കയ്യിലോ അതല്ല എന്തെങ്കിലും ഒരു കോരിയൊക്കെ വെച്ചിട്ട് പതുക്കെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് ബലത്തിൽ മിക്സ് ചെയ്തെടുക്കാൻ പാടില്ല, സാവധാനം മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കേക്കിൻ്റെ ബാറ്റർ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
മൈദയുടെ കട്ടൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു അലുമിനിയത്തിൻ്റെ തട്ട് ഗ്യാസ് സ്റ്റൗവിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ടാണ് ഞാൻ നമ്മുടെ കേക്ക് തയ്യാറാക്കുന്ന പാത്രം വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ കേക്കിൻ്റെ അടിഭാഗം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കരിഞ്ഞു പോകാതെ കിട്ടും. ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ കേക്ക് പാൻ ആണ് എടുത്തിട്ടുള്ളത്. ഇത് കയ്യിലില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുക്കർ എടുത്താൽ മതി. ഇനി ഈ പാത്രം ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി ഈ നെയ്യ് എല്ലാ സൈഡിലേക്കും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കാരണം കേക്ക് പൊന്തി വരുന്ന ടൈമിൽ സൈഡിലൊന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാറ്റർ തയ്യാറാക്കിയിട്ട് ഒരുപാട് ടൈം പുറത്ത് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. കാരണം തയ്യാറാക്കിയ ഒരു 5 മിനിറ്റിനുള്ളിൽ തന്നെ നമ്മൾ ബേക്ക് ചെയ്തെടുക്കണം. ഇനി തീ നന്നായിട്ടൊന്ന് കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്റർ കുറേശ്ശായിട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഈ പാത്രം ചെറുതായിട്ടൊന്ന് തട്ടിക്കൊടുക്കാം. എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഇതൊന്ന് മൂടി വെക്കാം. കുറഞ്ഞ തീയിൽ ഒരു 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം വേണം തുറന്നു നോക്കാനായിട്ട്. ഇപ്പോൾ ഇതൊരു 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കേക്ക് നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റും കൂടെ കഴിഞ്ഞതിന് ശേഷം തുറന്നു നോക്കാം. കേക്ക് 20 മിനിറ്റിന് ശേഷം അല്ലാതെ തുറന്നു നോക്കാൻ പാടില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ കറക്റ്റ് 20 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഞാൻ തുറന്നു നോക്കുമ്പോൾ കേക്ക് നന്നായിട്ട് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നന്നായിട്ട് പൊന്തിയിട്ടുണ്ട്. ഇനി തീ ഓഫ് ചെയ്ത് ചൂടോട് കൂടിയിട്ട് തന്നെ ഇത് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റിക്കൊടുക്കാം. ഇത് ഞാനിപ്പോൾ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. കണ്ടാൽ തന്നെ അറിയാം, കാരണം അടിഭാഗം ഒന്ന് കരിഞ്ഞു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. മുഗൾ ഭാഗം അതുപോലെ തന്നെ നല്ല സെറ്റായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സ്പോഞ്ചി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. സൈഡ് ഭാഗവും അടിഭാഗവും ഒന്നും കരിഞ്ഞു പോവുകയോ അതുപോലെ തന്നെ കളറ് മാറുകയോ ഒന്നും ചെയ്തിട്ടില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കണം. കാരണം ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും അതുപോലെ തന്നെ ഓവണും ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സ്പോഞ്ച് കേക്കാണിത്. ഞാനിപ്പോൾ ഇത് മുഴുവനായിട്ട് ചൂടാറാതെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിൻ്റെ ചെറിയൊരു മിസ്റ്റേക്ക് ഇതിലുണ്ട്. നന്നായിട്ട് ചൂടാറിയതിന് ശേഷം വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഏതൊരു കേക്ക് തയ്യാറാക്കുമ്പോഴും ബേസിക്കായിട്ട് ഈ ഒരു കേക്ക് തയ്യാറാക്കിയെടുക്കാം. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ മനസ്സിലാവണുണ്ടാവും എത്ര സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. താങ്ക്.